ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. ഓട്ടോഫലയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് നമ്മുടെ വാഹനത്തിൽ ഒരു യാത്ര പോകുമ്പോഴൊക്കെ വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ് മൊബൈൽ ചാർജർ. ഈ മൊബൈൽ ചാർജർ ഇല്ലാത്ത വാഹനങ്ങൾക്കും ഒട്ടുമിക്ക വണ്ടികൾക്കും ഇന്ന് മൊബൈൽ ചാർജർ ഉണ്ട്. പക്ഷേ ബേസ് മോഡൽ വണ്ടികൾ, അൾട്ടോ ബേസ് മോഡൽ, അതുപോലെ പഴയ വണ്ടികൾ, അങ്ങനത്തെ ചില വണ്ടികൾക്കൊക്കെ ചാർജർ ഉണ്ടാവില്ല. ചാർജർ എന്നല്ല, സാധാരണക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് പറഞ്ഞാണ്. ഇതുപോലെ ഇത് ചാർജറിൻ്റെ അഡാപ്റ്റർ, ഇത് ചാർജർ കണക്ട് ചെയ്യാനുള്ള സോക്കറ്റ്. ഈ സോക്കറ്റ് മിക്ക വണ്ടികളിലും ഉണ്ടാവും. പക്ഷേ പഴയ മോഡൽ, അതുപോലെ ബേസ് മോഡൽ വണ്ടികൾ, ബേസ് മോഡൽ അൾട്ടോ 800 ഇതിനൊന്നും ഇതുണ്ടാവില്ല, ഈ സോക്കറ്റ് ഉണ്ടാവില്ല. ഇത് എങ്ങനെ ഫിറ്റ് ചെയ്യുക, ഇതില്ലാത്ത വണ്ടികൾക്ക് ഇതെങ്ങനെ ചെയ്യാമെന്നാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. ഈ സോക്കറ്റ് ഉണ്ടായാലേ ചാർജർ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ, അതുകൊണ്ടായാലേ ചാർജർ കൊണ്ട് കാര്യമുള്ളൂ. ഓക്കെ, ഇതുപോലെ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഫ്രണ്ട്സ്, ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ ആ ബെല്ലൈക്കൺ അമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചാർജർ, അഡാപ്റ്റർ എന്നൊക്കെ പറയും. ഓക്കെ, ഇത് മൊബൈൽ ഷോപ്പിൽ, നോർമൽ ഷോപ്പിൽ, ആക്സസറി ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടും. ചെറിയ ക്യാഷേ ഉള്ളൂ, 100 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണിത്. പല റേറ്റിലുള്ള അഡാപ്റ്ററും ഇന്ന് ലഭ്യമാണ്. ഓക്കെ, ഇതിൻ്റെ കൂടെ കേബിളുള്ളതും കേബിളില്ലാത്തതും എല്ലാം വരുന്നുണ്ട്. ഓക്കെ, ഇത് നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ സോക്കറ്റ്. ഓക്കെ, ഇതിന് ബാക്കിൽ ഇങ്ങനെ ഒരു പിന്നുണ്ടാവും. ഇതിന് വേറൊരു ടൈപ്പും വരുന്നുണ്ട്. രണ്ടും സെയിം തന്നെയാണ്. ഇങ്ങനെ ഒരു റൗണ്ട് ഉണ്ടാവും ഇവിടെ. ഇത് ഇങ്ങോട്ട് തിരിച്ചാൽ ഇങ്ങനെ അയക്കാൻ കഴിയും. ഓക്കെ, പിന്നെ ഇതിന് കൂടെ വരുന്നത് ഇതേപോലെ 2 വയറാണ്. ഇതിന് പോസിറ്റീവ് നെഗറ്റീവും, റെഡ് പോസിറ്റീവും ബ്ലാക്ക് നെഗറ്റീവ് ആയിട്ടുണ്ട്. ഇതിന് ബാക്കിൽ ഇങ്ങനെ കണക്ട് ചെയ്യുന്നു. ഇതിവിടെയും ഇങ്ങനെ കണക്ട് ചെയ്യും. ഓക്കെ, ഇത് കാറിൽ മാത്രമല്ല, ഏത് വണ്ടിയിലും ചെയ്യാം. ഈ സോക്കറ്റ് പോകാനുള്ള ഒരു ഹോൾസ് ആക്കിയാൽ മതി. റൗണ്ടിൽ ഒരു ഹോൾസ് ആക്കിയിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഇത് ബാക്കിലൂടെ വെച്ച് ഇങ്ങനെ ടൈറ്റ് ആക്കിയാൽ മതി. കാറിലൊന്നുമില്ല, എവിടെയും വേണമെങ്കിൽ ചെയ്യാം. ഇതുപോലത്തെ ചാർജർ അഡാപ്റ്റർ വെക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന സാധനമാണ്. ഒന്നുമില്ല, ഇത് സിമ്പിളാണ്, വളരെ ഈസിയാണ്. ഇതിങ്ങനെ 12 വോൾട്ട് ഇതിന് കൊടുത്ത് ഇത് 5 വോൾട്ടായി മൊബൈലിലേക്ക് പോകുന്നു, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇവിടെ ഈ ഹോൾസ് നിങ്ങൾ കാണുന്നുണ്ടാവും ഡാഷ്ബോർഡിൽ താഴെ ഭാഗത്തായിട്ട്. ഇത് അൾട്ടോ 800 ആണ്, ബേസ് മോഡലാണ്. അതിൽ കമ്പനി വരുന്നില്ല, ഇവിടെ ടോപ്പായിരുന്നു. ഞാൻ മുമ്പ് ഫിറ്റ് ചെയ്തുകൊണ്ട് ആ ടോപ്പ് ഒഴിവാക്കിയതാണ്. ഓക്കെ, ഇവിടെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഹോൾസിൻ്റെ ബാക്ക് സൈഡിലായിട്ട് മേൽഭാഗത്തൊക്കെ ആയിട്ടുണ്ടാവും കമ്പനി വയറിങ്. കമ്പനി കൊടുത്തിട്ടുണ്ടാവും. ഈ വയറിങ് ആണ്. ഇതിങ്ങനെ മേലെ ജസ്റ്റ് മടക്കി വെച്ചിട്ടുണ്ടാവും. ജസ്റ്റ് ഇങ്ങനെ വേറെടുക്കുക. എന്നിട്ട് ഇതിൽ ഈ 2 ഇങ്ങനത്തെ ഒരു പിന്നാണ് ഇതിൽ വരുന്നത്, കപ്ലറാണ് ഇതിൽ വരുന്നത്. നമ്മളെയൊക്കെ ഉള്ള സോക്കറ്റ് ഇതിൻ്റെ വേറെ മോഡലാണ്, ഞാൻ കാണിച്ചു തരാം. നമ്മൾ വാങ്ങിച്ച സോക്കറ്റ് ഇതാകും, ഇങ്ങനെയാണ്. ഒരു സൈഡിൽ റൗണ്ടും മറ്റേത് ഒരു ബോസ് ക്ലിപ്പ് ടൈപ്പ്, റോണിൻ്റെ ഒക്കെ ക്ലിപ്പ് ടൈപ്പ് ആയിട്ടുള്ളത്. ഇതാണ്, സ്ക്വയറാണ് വരുന്നത്. ഇതിൽ 1, 2 ഇതിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇത് 2 ജോയിൻ്റ് ആയിട്ടുണ്ട്, ഞാൻ വേറെടുത്തിയതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ തരുന്ന കണക്ഷൻ, നമുക്ക് ഇതിൻ്റെ കൂടെ ഉള്ള വയർ നമുക്ക് കണക്ട് ചെയ്യാൻ പോകും. ഇങ്ങനെ കണക്ഷൻ ഇല്ലെങ്കിൽ ഈ ടൈപ്പ് വണ്ടി, ഇപ്പോൾ വരുന്ന വണ്ടികളൊക്കെ കണക്ഷൻ ഉണ്ട്. പഴയ വണ്ടിയൊക്കെ ആണെങ്കിൽ അതിൽ കണക്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ചാവി ഓണാക്കുന്ന സമയത്ത് വരുന്ന കറണ്ട് അത് ഇതിൻ്റെ താഴെ ഭാഗത്തായിട്ട്, ഇവിടെ സ്റ്റാരിങ്ങിൻ്റെ താഴെ ഭാഗത്തായിട്ടുണ്ടാവും. ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ടെസ്റ്റ് ലാമ്പ് ഉപയോഗിച്ചിട്ട് നെഗറ്റീവ് ബോഡി എർത്ത്, ഏത് ബോൾട്ടിൽ നിന്നോ എവിടെ നിന്ന് വേണമെങ്കിലും വലിക്കുക, ഒന്നും പ്രശ്നമില്ല. ആ 2 പേര് നേരെ ഇങ്ങോട്ട് കൊണ്ടുപോവുക, ഈ സൈഡിലേക്ക് കൊടുത്തിട്ട്. ശേഷം നമ്മളെ സോക്കറ്റിൻ്റെ കൂടെ വരുന്ന കണക്ഷൻ ഇതാണ്, പോസിറ്റീവ് വയർ. അത് സോക്കറ്റിലെ ഈ കണക്ഷൻ കണ്ടില്ലേ, ഇത് റൗണ്ട് കണക്ഷനാണ്, ഇത് സ്ക്വയറാണ് കമ്പനി വരുന്നത്. അപ്പോൾ നമ്മൾ ഈ സോക്കറ്റിൻ്റെ കൂടെ വരുന്ന വയർ ഇതിൽ ജോയിൻറ്റ് ചെയ്യണം പോസിറ്റീവിൽ. എന്നിട്ട് ഇവിടെ ഈ റൗണ്ട് നേരെ കണക്ട് ചെയ്യും. ഓക്കെ, മറ്റേ സ്ക്വയർ തന്നെയാണ്, പ്രശ്നമില്ല. ഇതാവും സ്ക്വയർ ടൈപ്പാണ്, ഇതും കമ്പനി സ്ക്വയർ ടൈപ്പാണ്. നെഗറ്റീവ് വരുന്നത്, പോസിറ്റീവ് റൗണ്ട് ആയതുകൊണ്ട് ഈ വയർ ജോയിൻറ്റ് ചെയ്യണം. പോസിറ്റീവിൽ ജോയിൻറ്റ് ചെയ്ത്
ഇത് കറക്റ്റ് കയറും. ഇത് റൗണ്ട് ഇത്രേ ഉള്ളൂ. ഇങ്ങനെ വന്ന് ഇത് അഡാപ്റ്റർ വഴി ഇങ്ങനെ മൊബൈലിലേക്ക് വരുന്നു. നമുക്ക് ഇതിന് ഫിറ്റ് ചെയ്യുക. കണക്ഷനെ കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ സോക്കറ്റ് ഫിറ്റ് ചെയ്യുകയാണ്. ഇതാണ് സോക്കറ്റ്. ഇതിങ്ങനെ ഇങ്ങോട്ട് തിരിച്ചായിട്ട് ഇങ്ങനെ അയക്കാൻ കഴിയും. ഈ ഭാഗം ഇതിലൂടെ ഇങ്ങോട്ട് വെച്ചിട്ട് പിന്നെ ബാക്ക് സൈഡ് ഈ സൈഡിലൂടെ വെച്ച് ഇങ്ങനെ ടൈറ്റ് ആക്കിയാൽ മതി. നേരത്തെ കാണിച്ച പോലെ ഇങ്ങനെ ടൈറ്റ് ആക്കുക. പിന്നെ ടോപ്പൊക്കെ വരുന്നൊരു മോഡലാണ്. ഇനി നമ്മൾ കണക്ഷൻ ബാക്കിൽ കൊടുക്കുകയാണ്. ഇത് പോസിറ്റീവ് നേരെ സെൻറ്റർ ഭാഗത്തായിട്ട് ഇത് കണക്ട് ചെയ്യുക. നെഗറ്റീവ് വരുന്നത് ഈ ബ്ലാക്ക് വയർ. ഇതാണ് കണക്ഷൻ. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇത് പോസിറ്റീവ് നെഗറ്റീവ്. ഓക്കെ, സോക്കറ്റിൻ്റെ ബാക്ക് സൈഡിലേക്ക് ഇനി നമ്മൾ ചാർജർ അഡാപ്റ്റർ കണക്ട് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, 2 ഫോൺ ഒരുമിച്ച് ചാർജ് ചെയ്യാനൊക്കെ കഴിയും. ഇനി കീ ഓണാക്കി നോക്കാം. ബ്ലൂ കളർ LED ഒക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അടിപൊളി സാധനമാണിത് ഫ്രണ്ട്സ്. അപ്പോൾ ഇനി നമുക്ക് മൊബൈൽ കുത്തി വെച്ച് നോക്കാം. ഓക്കെ, ചാർജൊക്കെ കയറിൻ്റെ സെറ്റാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും പരീക്ഷിക്കാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട എന്ത് നിർദ്ദേശങ്ങൾക്കും സംശയങ്ങൾക്കും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഇതുപോലുള്ള ടെക്നിക്കൽ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.